മുല്ലക്കര സാർ, നമുക്കിപ്പോൾ ശ്രീ കെ എൽ മോഹനവർമ്മ പറഞ്ഞിടത്തും തുടങ്ങാം. അദ്ദേഹം പറഞ്ഞു വെച്ചത്, അവസാനം അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, ഒരു പക്ഷേ ഈ ബ്രസീലിനെയും അർജന്റീനയെയും ഒക്കെ അട്ടിമറിക്കാൻ വേറൊരാൾ എത്തിയേക്കാം, കറുത്ത കുതിരകളിലേക്കാണ് അത് ചെന്നെത്തി നിൽക്കുന്നത്. അങ്ങനെ കുറേ പേരില്ലെങ്കിൽ ഒരു പക്ഷേ ഈ ലോകകപ്പിനൊന്നും ഒരു സൗന്ദര്യം കാണത്തില്ല. കാരണം 90-ൽ ക്യാമറൂൺ വരുന്നു, അർജന്റീനയെ അട്ടിമറിക്കുന്നു റോജർമില്ല എന്ന മധ്യവയസ്സനായ ഒരാളുടെ ഒപ്പം. 2002-ലാണെങ്കിൽ നമ്മൾ ഒരിക്കലും മറക്കില്ല ആ വലിയ പേരാണെങ്കിലും പാപ്പ ബൗബേ ദിയോഫ് സെനഗൽ ഫ്രാൻസിനെ അട്ടിമറിച്ചത്. ഇത്തവണ അങ്ങനെ ചില സംഘങ്ങൾ വരില്ലേ, അവരായിരിക്കില്ല ഈ ലോകകപ്പിൻ്റെ സൗന്ദര്യവും. അത് ശരിയാണ്. അങ്ങനെ ചിലത് ഇപ്പോൾ ആഫ്രിക്കയിൽ നിന്ന് അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് തന്നെ ഏഷ്യയിൽ നിന്ന് ഒരു വന്നാൽ നല്ലത്. പക്ഷേ ആഫ്രിക്കയിൽ നിന്നെല്ലാം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കാണുന്നത്, അത്തരം കൊച്ചു രാജ്യങ്ങൾക്ക് ഇത്തരം ഒരു ലോകകപ്പിൽ കളിക്കാൻ വേണ്ടി കിട്ടുന്ന പരിശീലനം ഈ യൂറോപ്പിലെ വികസിത രാജ്യങ്ങളെപ്പോലെയോ അല്ലെങ്കിൽ ഇതൊരു ജീവിതമായി കൊണ്ടു നടക്കുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെപ്പോലെയോ അവർക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. അത്തരം രാജ്യങ്ങൾക്കുള്ള ശേഷി, ഉദാഹരണം പറഞ്ഞപ്പോൾ ഖാന എന്ന രാജ്യം, ആ രാജ്യത്തിൻ്റെ ടീമും അവരവസാനം നടത്തിയ ചില പ്രകടനങ്ങളുടെ പ്രതിഭയുമൊക്കെ ആലോചിച്ചാൽ എനിക്ക് തോന്നുന്നു പുതിയ താരങ്ങളുടെ ഉദയത്തിന് തന്നെ സാധ്യതയുണ്ട്. പക്ഷേ അവർക്കതിനു വേണ്ടി എത്രത്തോളം സമയമാണ് കിട്ടിയത്? ആ രാജ്യത്തിന് എത്രത്തോളമാണ് അവരെ പരിശീലിപ്പിക്കാൻ കഴിഞ്ഞത്? എത്രത്തോളമാണ് അവർക്ക് മറ്റ് പ്രോത്സാഹനങ്ങൾ കിട്ടിയിട്ടുള്ളത്? ഇതൊക്കെ ഒരു ഒരു അവരുടെ മുമ്പിലെ ഒരു പ്രതിസന്ധി ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പുതിയ രാജ്യങ്ങളോ പുതിയ താരങ്ങളോ ഉദയം ചെയ്യാം. താരങ്ങൾ ഉദയം ചെയ്യുന്നതിന് ഒരു പ്രധാനപ്പെട്ട ഘടകം, ഈ ആദ്യ അവസാനം കളിച്ചാലേ ഒരു താരത്തിന് അല്ല ക്വാർട്ടറിലൊക്കെ തന്നെ ചിലർ കൊളിഞ്ഞു പോയാൽ ഒരുപക്ഷെ ഈ അവസാനം വരുന്ന താരത്തെക്കാൾ വിലയുള്ള പ്രതിഭയുള്ള താരങ്ങളുണ്ടാവാം. പക്ഷേ ഒരു ടീമിൻ്റെയും ഒരു രാജ്യത്തിൻ്റെയും പ്രത്യേകത കൊണ്ട് അത് പിന്നെ ചിലപ്പം വളർന്നു വരാനൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ രാജ്യങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പരിശീലനവും കരുത്തും അവരുടെ കരുത്തുകൊണ്ട് മാത്രം ജയിക്കാനൊക്കെ അല്ല. അവിടെ ഈ പിന്നെ മോഹനവർമ്മ പറഞ്ഞത് വളരെ ശരിയാണ്. അതായത് അവർക്ക് കിട്ടുന്ന പുതിയ തന്ത്രങ്ങളും അത് ആവിഷ്കരിക്കാനുള്ള പിന്നെ പരിശീലനവും ഒക്കെ കിട്ടുമ്പോഴാണ് അത്തരം വിജയങ്ങളുണ്ടാകുന്നത്. അത്തരത്തിലേക്ക് ചിലർ വന്നേക്കാം, അത്ഭുതങ്ങൾ കാണിച്ചേക്കാം. എന്നാലും നമ്മൾ ഈ പറയുന്ന രാജ്യങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു പരിശീലന പരിസരമുണ്ട്, അവർക്ക് കിട്ടിയിട്ടുള്ള ഒരു പിന്തുണയുണ്ട്. അതായത് ഈ ആഫ്രിക്കൻ ടീമുകൾ ചില താരങ്ങളിൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു, അതിനപ്പുറത്തേക്ക് ഒരു ആൾക്കൂട്ടമായി അവർ ചിതറിപ്പോകുന്നു. ആ ആ ഒരവസ്ഥയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം ഇപ്പോൾ ഐവറി കോസ്റ്റിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ദിദിയർ ദ്രോഗ്ബ, യായ ടുറെ, അങ്ങനെ രണ്ട് മൂന്ന് താരങ്ങളിൽ ഒതുങ്ങുന്നു. പിന്നീടുള്ളവരെയൊന്നും നമുക്കറിയില്ല, അവരുടെ കളി എങ്ങനെയാണെന്ന് പോലും അറിയില്ല. ഈ രണ്ട് താരങ്ങളുടെ പ്രകടനത്തെ വെച്ചായിരിക്കും പലപ്പോഴും അവർ തീരുമാനിക്കപ്പെടുന്നത്. ഇപ്പോൾ സാർ പറഞ്ഞതുപോലെ ഖാനിലോട്ട് വന്നാൽ അവിടെ അസമവ ഗ്യാനുണ്ട്, അങ്ങനെ കുറച്ച് ആൾ, വളരെ ചുരുക്കം ആളുകൾ. അപ്പോൾ ഈ യൂറോപ്യൻ ലീഗുകളിൽ പരിശീലനം കിട്ടിയവരാണ് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കുറച്ച് പേരുകൾ. അതിനപ്പുറത്തേക്ക് അവർ ഒരാൾക്കൂട്ടമായി പോവുകയും ചെയ്യുന്നു. ആ അത് ശരിയാണ്, ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ഒരു ഇത്, ഇത് ലോകത്ത് മറ്റ് കളികളുടെ പ്രത്യേകത ഇല്ലാതെ തന്നെ, അതായത് ക്രിക്കറ്റിൻ്റെ ഒരു ഒരു പ്രത്യേകത ഇടയ്ക്ക് സമയം കിട്ടുമെന്നുള്ളതാണ് ഒരാൾക്ക്. ഇതിന് ഒരു സമയവും കിട്ടുന്നില്ല. ഇത് 11 പേരുടെ ഒത്തൊരുമ വേണം, അതിൻ്റെ കൈമാറ്റത്തിൻ്റെ വേഗത വേണം, ഈ തന്ത്രങ്ങൾ ഈ പറഞ്ഞതുപോലെ ആവിഷ്കരിക്കാനുള്ള പിന്നിലെ ശക്തി വേണം, ഒപ്പം ബുദ്ധിയും കാലും ഒക്കെ കൂടെ കേന്ദ്രീകരിക്കപ്പെടുന്ന പരസ്പരം അറിഞ്ഞുള്ള, അതായത് 11 പേർ ഒരു മനുഷ്യനാവുന്ന ഒരു ആത്മാവാവുന്ന ചന്തമുള്ള ഒരു ഗ്രൗണ്ടിലെ ഒരു കല, ഒരു കാവ്യം രചിക്കുന്ന ഒരു സിദ്ധിയാണത്. അപ്പോൾ അതിന് അതിന് തക്ക വേഗത മാത്രം പോരാ, കരുത്ത് മാത്രം പോരാ, പ്രതിഭ മാത്രം പോരാ, തന്ത്രങ്ങളും ബുദ്ധിയും പരിശീലനവും പിന്തുണയും എല്ലാം ആവശ്യമാണ്. അതൊക്കെ കിട്ടിയാൽ എനിക്ക് തോന്നുന്നു പല ടീമുകളും ഒരുപക്ഷെ ഈ ലോകോത്തര ടീമുകളായി മാറാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായും. ശ്രീ കെ എൽ മോഹനവർമ്മ സാർ, താങ്കൾക്ക് ഏറെ സാധ്യതകളുള്ള ഒരു മേഖലയാണത്. കാരണം അറിയപ്പെടാത്ത ദേശങ്ങളിൽ നിന്നൊക്കെ എത്തി രാജകുമാരന്മാരായി ഒരു പക്ഷേ പലരും മടങ്ങിയേക്കാം. ഇത്തവണത്തെ ലോകകപ്പിലും അങ്ങനെയുള്ളവരെ താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അതുതന്നെ ആയിരിക്കില്ല ഈ ഓരോ ലോകമേളകളുടെയും സൗന്ദര്യം. തീർച്ചയായിട്ടും ഈ ഗ്ലോറിയസ് അൺസർട്ടിറ്റി നമ്മുടെ ജീവിതത്തിലുണ്ട്, ഗ്ലോറിയസ് അൺസർട്ടിറ്റി ഓഫ് ലൈഫ്. അത് തന്നെയാണ് വാസ്തവത്തിൽ ഈ കളികളിലും ഉള്ളത്. അതും പ്രത്യേകിച്ചും ഫുട്ബോളും ഒക്കെ പോലെ ടീം ഗെയിംസിൽ നമ്മുടെ കൊണ്ട് മാത്രം ഓക്കെ ആവില്ല, നമ്മുടെ കൂട്ടുകാരും കൂടെ വേണം. നമ്മുടെ ജീവിതം എങ്ങനെയാണ്, നമ്മുടെ സമൂഹം എങ്ങനെയാണ്, നമ്മൾ തന്നെ വിചാരിച്ചാലൊന്നും നടക്കില്ല. നമ്മൾ പലരുടെയും ഇൻ്ററാക്ഷനിൽ കൂടിയാണ് നമ്മളുടെ ഐഡിയകളും ആശയങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും ഒക്കെ മുമ്പോട്ട് പോകുന്നത്. അത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഫുട്ബോളിലാണ്. പിന്നെ അതിലുള്ള വേറൊരു വെള്ളം, ഫുട്ബോളിൽ ഒരു ഒരു സെലിബ്രേറ്റി, ഒരു ദൈവം, ഗോഡിനെ
ജനം ഉണ്ടാക്കുന്നുണ്ട്. ആ ഗോഡിലാണ് നമ്മുടെ പ്രതീക്ഷകൾ മുഴുവൻ. ഇപ്പം മാരഡോണ അല്ലെ ആരാണെങ്കിലും ശരി, അവരിലാണ് ആ പ്രതീക്ഷ. അവരുടെ ഒരു തവണത്തെ പെർഫോമൻസ് നമ്മളവരെ ദൈവമാക്കി മാറ്റും. പക്ഷേ ആ ദൈവത്തിനെ മറികടന്നുകൊണ്ടാണ് പുതിയ രൂപങ്ങൾ വരുന്നത്. അവിടെയാണ് ഈ കളിയുടെ ഏറ്റവും മനോഹരമായ ഒരു സംശയമില്ല. എനിക്ക് തോന്നുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നോ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നോ ഒക്കെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പുതിയ പുതിയ കളിക്കാർ, പുതിയ പുതിയ ഐഡിയകളുമായിട്ട്, ഇതുവരെ ഫുട്ബോൾ കാണാത്ത ചില മൂവ് നീക്കങ്ങളുമായിട്ട്, ചില ആശയങ്ങളുമായിട്ട് മുമ്പോട്ട് വന്നു എന്നിരിക്കാം. അവിടെയാണ് ഫുട്ബോൾ മുമ്പോട്ട് പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ. അത് സംഭവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഇത്തവണ. എന്താണെന്ന് വെച്ചാൽ, ടെക്നോളജി കഴിഞ്ഞ 4 കൊല്ലത്തിനിടയ്ക്ക് വളരെയധികം ഫുട്ബോളിൻ്റെ ആ മാനേജ്മെൻറ്റിൽ, ഫുട്ബോളിൻ്റെ കളിയുടെ മാനേജ്മെൻറ്റിൽ ഒക്കെ വന്നു കഴിഞ്ഞു. കഴിഞ്ഞ തവണത്തേക്കാളും വളരെ വ്യത്യാസം വന്നു കേട്ടിട്ടുണ്ട്. അത് നമ്മൾ കാണാത്തതാണ്. നമ്മളിപ്പോൾ മുമ്പേ പറഞ്ഞില്ലേ യൂറോപ്യൻ ലീഗിലാണ് കളിക്കുന്നത്. പക്ഷേ യൂറോപ്യൻ ലീഗ് കളിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പാർട്ടേ ആവുന്നുള്ളൂ. അത് അവരുടെ തന്നെ നൈസർഗികമായ കഴിവുകളെ കൂടുതൽ രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഒരു ബേസ് മെറ്റീരിയലായിട്ട് കിടക്കും. പക്ഷേ ശ്രീ മോഹനവർമ്മ ഒരു നിമിഷം, അതായത് നമ്മളിപ്പോൾ പറഞ്ഞു പലരും ഇങ്ങനെ അപ്രതീക്ഷിത പ്രകടനങ്ങളൊക്കെ നടത്തും, അത് അവർക്കൊരു ബേസ് ആകുമെന്നൊക്കെ. പക്ഷേ അതിനപ്പുറത്തേക്ക് ആ ടീമുകൾക്ക് പിന്നീടൊരു മികച്ച റിസൾട്ട് ഉണ്ടാക്കി പോകാൻ അപൂർവം ചിലർക്കായി കഴിഞ്ഞിട്ടുള്ളൂ. കാരണം നമുക്കിപ്പോൾ സെനഗലിൻ്റെ കാര്യം എടുക്കാം. 2002 ലോകകപ്പിൽ അവർ വലിയ പ്രകടനം കാഴ്ചവെച്ചു, അപ്പം ദക്ഷിണ കൊറിയ അന്ന് സെമി വരെ എത്തി. പക്ഷേ പിന്നീട് ആ ടീമുകളെക്കുറിച്ച് കാര്യമായൊന്നും നമ്മൾ കേട്ടിട്ടില്ല. അവരുടെ അഡ്രസ്സിനെ കുറിച്ച് പോലും പിന്നീട് നമുക്കറിയില്ല. അതെ, അതെന്തുകൊണ്ട് സംഭവിക്കുന്നു അപ്പോൾ? ഇല്ല, അത് റീസൺ ഉണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അതിനെ മറികടക്കാവുന്ന, ഇത് വന്നു കഴിഞ്ഞപ്പോൾ അവരെ മറികടക്കാവുന്ന രീതിയിലുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവന്നു. അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ യൂറോപ്യൻ ടീമുകൾക്കായിരുന്നു ഉണ്ടായിരുന്നത് കൂടുതൽ. യൂറോപ്പാണ് ഇതിനെയൊക്കെ കൗണ്ടർ ചെയ്തത്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഈ ലാറ്റിൻ അമേരിക്കൻ കളികളെ കൗണ്ടർ ചെയ്തത് യൂറോപ്പാണ്. യൂറോപ്പ് അതിന് ഉപയോഗിച്ചത് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ, ഒരുപാട് ഇൻപുട്സ് നടത്തിയിട്ടാണ് അതിനെ കൊണ്ടുവന്നത്. അത് കൊണ്ടുവരും. ചെറിയ രാജ്യങ്ങൾ ഇങ്ങനെ വരുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാനായിട്ട് വരും. നമുക്കറിയാതെ ചെറിയ നല്ല കളിക്കാർ ഏതെങ്കിലും വന്നാൽ അവരെ കൗണ്ടർ ചെയ്യാനാണ് ആദ്യം നോക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സാധ്യത ഇതിലുള്ളതുകൊണ്ടാണ് ഈ ചെറിയ രാജ്യങ്ങളിലെ ടീമുകൾ ഒരു തവണ അവരുടെ മെച്ചപ്പെട്ട കളി കൊണ്ട് മുമ്പോട്ട് വന്നാലും അവർക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ വയ്യാതിരിക്കുന്നത്. അത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഇൻഫ്രാസ്ട്രക്ചറും അതിനുള്ള ഇൻപുട്സും അതിനുള്ള ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റും ആ ബാക്കിയുള്ള നോളജ് ബേസും ഒക്കെ ഉള്ളവർക്കേ പറ്റുള്ളൂ. അത് യൂറോപ്പിലാണ് മറ്റുള്ളവരത്തെക്കാളും കൂടുതൽ. ഒന്നും ആലോചിച്ച് നോക്കി, യു എസ് എ ഒരിക്കലും ഫുട്ബോളിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിലും യു എസ് എ പെട്ടെന്നാണ് മുകളിലേക്ക് വരുന്നത്. അവർക്ക് ഇൻഫ്രാസ്ട്രക്ചറിനുള്ള സൗകര്യമുണ്ട്. അവർക്ക് ഓരോ ടീമുകളെ അനലൈസ് ചെയ്യാൻ മറ്റുള്ളവരെക്കാളും കൂടുതൽ പണം മുടക്കാനും കണ്ടുപിടിക്കാനും ഒക്കെയുള്ള വിദ്യകളുണ്ട്. അതുകൊണ്ടാണ് അവരുടെ ടീം ഇത്രയും പോകുന്നത്. യൂറോപ്പിൽ നമുക്കറിയാമല്ലോ ഈ സോക്കർ ഒരു പ്രധാനപ്പെട്ട കളി പോലുമല്ല, ബട്ട് സ്റ്റിൽ ദ ആർ കമ്മിങ് അപ്പ്. അത് ഇതുകൊണ്ടാണ് കാരണം. തീർച്ചയായും ശ്രീ മുല്ലക്കര സാർ, അവിടെ അദ്ദേഹം പറഞ്ഞു വെച്ച കാര്യങ്ങളിലൊക്കെ നമുക്കിനി ഈ ലോകകപ്പിൻ്റെ താരങ്ങൾ ആരായിരിക്കും? ക്രിസ്റ്റ്യാനോ, മെസ്സി, നെയ്മർ, സുവാരസ്, ഇതാണ് പ്രധാനമായും നമ്മൾ മുഴങ്ങിക്കേൽക്കുന്ന ഒരു 4 പേരുകൾ. ഇതിനപ്പുറത്തേക്ക് വേറെ ആരൊക്കെ വരാം? എന്തൊക്കെയായിരിക്കും സാധ്യതകൾ അതിൻ്റെ? എനിക്ക് തോന്നുന്നത് ഈ കളിക്കാനുള്ള അവസരം തുടർച്ചയായി കിട്ടിയാൽ ആഫ്രിക്കയിൽ നിന്നോ ലാറ്റിൻ അമേരിക്കയിലെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് തന്നെ നമ്മളിപ്പോൾ പേര് ചൊല്ലാത്ത പേരുകൾ തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. ഈ യൂറോപ്യൻ ഫുട്ബോളിൽ കളിക്കുന്ന നെയ്മറേയും പിന്നെ മെസ്സിയെയും അല്ലെങ്കിൽ റൊണാൾഡോയും പോലുള്ള താരങ്ങൾക്ക് കിട്ടുന്ന ഒരു പ്രസിദ്ധിയുണ്ട്. അവരെ കാണുമ്പോൾ തന്നെ ലോകത്തിന് വല്ലാത്തൊരു ആരാധനയുണ്ട്. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്ന മറഞ്ഞു കിടക്കുന്ന ഒരുപാട് പ്രതിഭകൾ ഒരുപക്ഷേ വളരെ വലിയ കളിയിൽ കളത്തിൽ പകർന്നാട്ടം നടത്താൻ സാധ്യതയുള്ള ഏത് ലോകകപ്പിനും അതിനുള്ള സാധ്യത ധാരാളമാണ്. അത്തരം ചിലത് വന്നുകൂടാതില്ല. അതിൽ ഏതെങ്കിലും പേരിപ്പോൾ കൃത്യമായി പറയല്ല. അത്തരം ചില താരങ്ങൾ, പക്ഷേ അവർക്ക് കിട്ടുന്ന ഒരു പ്രയാസം ഞാൻ നേരിടുന്നത്, ഇപ്പോൾ ഒരു താരം ഒരു ചെറിയ രാജ്യം, ആ രാജ്യം വന്നു അവർ ക്വാർട്ടറിൽ പോലും കടക്കുന്നില്ല. കടക്കുന്നില്ലെങ്കിൽ ആ ടീമിൽ എത്ര പ്രതിഭയുള്ള ലോകത്തിന് വേണ്ടപ്പെട്ട നമുക്കൊരു പക്ഷേ മനസ്സുകൊണ്ട് ആരാധനയുടെ ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു താരത്തിന് അവസരമില്ലാതെ പോവുകയാണ്. മെസ്സിക്കും ക്രിസ്റ്റ്യാനോയ്ക്കും കഴിഞ്ഞ ലോകകപ്പിൽ സംഭവിച്ചതും അത് തന്നെ. അവർക്കത് സംഭവിച്ചു. അപ്പോൾ ഇത് പക്ഷേ അവർക്ക് സംഭവിച്ചെങ്കിലും അവരുടെ പേരിൻ്റെ പെരുമയ്ക്ക് കോട്ടം ഉണ്ടായില്ല. കാരണം അവർ പിന്നെയും ലോകകപ്പ് ഫുട്ബോളിൽ നിൽക്കുകയാണ്.
ചില രാജ്യങ്ങളിലെ ചില താരങ്ങൾക്ക് ഒരുപാട് പ്രതിഭ പ്രകടിപ്പിച്ചാലും അവരാദ്യ റൗണ്ടിൽ തന്നെ പുറത്തു പോകേണ്ടി വന്നാൽ ഒരുപക്ഷെ താരമാകാനുള്ള ഒരു അവിടെയാണ് ഈ ഭാഗ്യത്തിൻ്റെ പ്രശ്നം വരുന്നത്. ഈ ഫുട്ബോളിൽ അവിടെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഗോളടിക്കുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യം കൂടിയാണ്. പക്ഷേ ഒരു ഗോളിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഗോളടിക്കുന്നവരുടെ പേരാണ് നമ്മൾ അവസാനം കാണുന്നത്. പക്ഷെ ഗോൾ ഒരുക്കുന്ന ഒരു ഈ കഴിക്കുന്നവരും ഒരുക്കുന്നവരും അമ്മ ഒരുക്കുക മക്കൾ കഴിക്കുക എന്ന് പറയുന്ന പോലെ ഗോളടിക്കുന്നവർ മാത്രമല്ല ആ ഗോളിൻ്റെ ഒരു പക്ഷേ അതിനേക്കാൾ ശക്തിയായ തന്ത്രം ഒരാൾ മാത്രമായിരിക്കും ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ചില ചില രാജ്യങ്ങളുടെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നത് അത്തരം നിർഭാഗ്യം നേരിടാത്ത ചില രാജ്യങ്ങളുണ്ടെങ്കിൽ ഈ ആഫ്രിക്കയിൽ നിന്നോ ഇപ്പം ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് തന്നെ ഈ ബ്രസീലും അർജൻറ്റീനയും ഒന്നും അല്ലാത്ത ചില രാജ്യങ്ങളോ ഏഷ്യയിൽ നിന്ന് ഏതെങ്കിലും ഏഷ്യയിലും എനിക്ക് തോന്നുന്നു ഒരു ടീം എന്ന നിലയിൽ കിട്ടുന്ന പരിശീലനത്തിൻ്റെയും മറ്റു കുറവുണ്ടെങ്കിലും ചില താരങ്ങൾ ചിലപ്പോൾ ഏറ്റവും ഭംഗിയായി ഈ ഈ തന്ത്രങ്ങളിലും ഈ കലയിലുമൊക്കെ ഒരു സ്വന്തം ബുദ്ധിയും ഭാവനയും കൊണ്ട് കാലുകൾ കൊണ്ട് അത്ഭുതം കാണിക്കുന്ന ചിലരുണ്ടാവാം. പക്ഷേ അവരെ കണ്ടെത്താനുള്ള അത് ഇന്ത്യയുടെ ഒരു പ്രശ്നം അതാണ്. ഈ കണ്ടെത്താൻ ഒരു രാജ്യത്തിന് ഉള്ള കാഴ്ചയാണ് സത്യത്തിൽ താരങ്ങളെയും ടീമിനെയും ഉണ്ടാക്കുന്നത്. 125 കോടി മനുഷ്യരുള്ള ഇന്ത്യയിൽ അതില്ലാതെ പോകുന്നത് നമുക്ക് കണ്ടെത്താനുള്ള ഏതോ കാഴ്ചപ്പാടിൻ്റെ ഒരു കുറവുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് ചിലരുടെ ഒരു പക്ഷേ ഇവരൊന്നും അല്ലാതെ ഇവരെക്കാൾ മുകളിലേക്ക് വരാനുള്ള സാധ്യതയുള്ള ഒരു ലോകകപ്പാണെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ഇവരെ കുറിച്ചും കൂടെ പറയണ്ടേ? കാരണം ഇവർ മെസ്സിയുടെ പ്രകടനം, കാരണം മെസ്സി ബാഴ്സലോണയിൽ നന്നായിട്ട് കളിക്കുന്നു, പക്ഷേ അർജൻറ്റീനയിലേക്ക് എത്തുമ്പോൾ മങ്ങിപ്പോകുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതാണ് ഒരു ഒരു പിന്തുണ അയാൾക്ക് ടീമിൽ നിന്ന് കാര്യമായിട്ട് ഒരു ഒത്തിണക്കം അവർക്ക് ലഭിക്കുന്നില്ല. ക്രിസ്റ്റ്യാനോ പക്ഷേ മറിച്ചാണ് ടീമിന് വേണ്ടിയും ക്ലബിന് വേണ്ടിയും ഒരുപോലെ കളിക്കുന്നു. നെയ്മർ നേരെ തിരിച്ചു, അദ്ദേഹം ബാഴ്സലോണയിൽ മങ്ങി, പക്ഷേ ബ്രസീലിനായിട്ട് നന്നായിട്ട് കളിക്കുന്നുമുണ്ട്. സുവാരസ് ആണെങ്കിൽ ഉറുഗ്വയ്ക്ക് വേണ്ടിയും ലിവർപൂളിന് വേണ്ടിയും മികച്ച കളിയാണ് പുറത്തെടുത്തത്. അവരുടെ പ്രകടനം ഈ ലോകകപ്പിൽ എങ്ങനെയാണ്? ഈ മെസ്സിയുടെ ഏറ്റവും വലിയ പ്രശ്നമായി കഴിഞ്ഞതിന് എനിക്ക് തോന്നിയത് അർജൻറ്റീനിയൻ ടീം തന്നെ യൂറോപ്പുമായി കളിക്കുമ്പോൾ അവർക്ക് കളിയിലെ ഒരു താളം ആ ടീമിന് കണ്ടെത്താൻ പറ്റിയില്ല എന്നുള്ളതാണ്. ടീമിന് കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് മെസ്സിക്കും തിളങ്ങാൻ പറ്റിയില്ല. അപ്പം ഒരു ടീമിന് അതിൻ്റെ താളം കണ്ടെത്താൻ കഴിഞ്ഞാൽ അവർക്കതിൻ്റെ പരിശീലനം ഒരു പക്ഷേ കഴിഞ്ഞതിൻ്റെ അവരെ കുറവുകളൊക്കെ അവർ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് പരിശോധിച്ച് പരിഹരിച്ച് കാണുമെന്നാണ്. വേണ്ടത്ര പരിശീലനമൊക്കെ ഇത്തവണ ഒത്തിണക്കത്തോടെ അവർ നടപ്പാക്കി കാണും. ബ്രസീലും അത് ചെയ്ത് കാണും. കാരണം അവർ ഭയപ്പെടുന്ന ഒരു കാര്യം ബ്രസീലാണ് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. അവരെങ്ങനെ ഒത്തിണക്കം കാണിച്ചില്ലെങ്കിൽ അവർ ഏതെങ്കിലും ചെറിയ കുറവ് കൊണ്ട് അവർക്ക് വിജയിക്കാൻ പോയാൽ അത് ബ്രസീലിയൻ ജനത സഹിക്കുകയല്ല. നമ്മൾക്ക് നമ്മൾ ആസ്വദിക്കുകയാണ് ലോകത്ത്. അത് പറഞ്ഞാൽ നമുക്കുള്ളൊരു നിഷ്പക്ഷത സത്യത്തിൽ വളരെ വലുതാണ്. ഇന്ത്യക്ക് ഇത് കളിക്കാത്തതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ പക്ഷത്ത് ചേരേണ്ടതില്ല. പക്ഷെ ബ്രസീലിന് അങ്ങനെയല്ല. ബ്രസീലിയൻ ജനത അവരുടെ ഒരു കുറവും വരാതെ, അതുകൊണ്ടാണ് ഈ നെയ്മർക്ക് ചെറിയ പരിക്ക് വീണപ്പോൾ അവിടെ ഒരുപാട് പ്രാർത്ഥന നടന്നു. കോടിക്കണക്കിന് മനുഷ്യനിങ്ങനെ സർവിടത്തും കിടന്ന് പ്രാർത്ഥിക്കുകയാണ്. അത് തീർച്ചയായിട്ടും ഈ താരങ്ങളും ഈ ടീമും അതിൻ്റെ പരിശീലകരൊക്കെ മനസ്സിലാക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മെസ്സിക്കും നെയ്മർക്കും ഒക്കെ ഈ ഫുട്ബോളിലെ ലോകതാരങ്ങളാവാനുള്ള സാധ്യത കൂടുതലാണ്. തീർച്ചയായും വർമ്മ സാർ, എനിക്ക് ചോദിക്കാനുള്ള, നമുക്ക് മരണ ഗ്രൂപ്പിലോട്ട് എത്താം. എല്ലാ ലോകകപ്പുകളിലും ഉണ്ടാകും ഇത്തരത്തിൽ മരണ ഗ്രൂപ്പുകൾ. ഇത്തവണ ഗ്രൂപ്പ് ഡി ആണ് ബ്രസീലിൽ മരണ ഗ്രൂപ്പ്. ഇറ്റലി, ഉറുഗ്വേ, ഇംഗ്ലണ്ട്, കോസ്റ്ററിക്ക, ഈ മരണ ഗ്രൂപ്പ് എങ്ങനെയായിരിക്കും നിർണായകമാവുക? ആരൊക്കെ ഇത് കടക്കുമെന്നാണ് സാറിൻ്റെ ഒരു പ്രതീക്ഷ? മരണഗ്രൂപ്പ് ഒരുമാതിരി തലയിലെടുത്ത് പോലെ അവിടെ ഇപ്പോൾ ഈ പറഞ്ഞ 4 ടീമിലും 2 പേർക്ക് ഒരു വിഷമവും ഇല്ലാതെ കടക്കാവുന്നതാണ്. ഇത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ ഒക്കില്ല കേട്ടോ. പ്രിഡിക്റ്റ് ആദ്യത്തെ കളി കഴിഞ്ഞ് ഇപ്പോൾ ഇന്നത്തെ കളി കഴിയുമ്പോൾ നമുക്കറിയാം പുതിയ ആ പോക്ക് എങ്ങനെയാണെന്ന്. ഇന്ന് തന്നെ ഇപ്പം ബ്രസീലും ക്രൊയേഷ്യയും തമ്മിലുള്ള കളി നോക്കിക്കോളൂ. അതിനെ വരാൻ പോകുന്നത് നമ്മൾ വിചാരിച്ചിരിക്കാത്ത എന്തെങ്കിലും തരത്തിലുള്ള മൂവ്സ് നീക്കങ്ങളൊക്കെ ഉണ്ടായിന്ന് വരാം. ഈ മരണഗ്രൂപ്പിൽ പെട്ടുപോയി എന്ന് വെച്ചിട്ട് ഒരുമാതിരി ഭേദപ്പെട്ട ഇതിലെ കളി ടീമുകൾ അങ്ങനെ പുറത്തു പോകാൻ സാധ്യതയില്ല. പക്ഷേ ആരാണിതിൽ പ്രത്യേകിച്ച് ആ ഫസ്റ്റ് 3 പേര്, ആ 2 പേര് മാത്രമേ വരികയുള്ളൂ. ഒരാളുടെ കാര്യം കഷ്ടമാണ്,
നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ ഇറ്റ്സ് നോട്ട് പോസിബിൾ കേട്ടോ. എന്നുവെച്ചാൽ അതുപോലുള്ള ചേഞ്ചസാണ് വന്നിരിക്കുന്നത്. നമുക്കിപ്പോഴത്തെ ടീമിൻ്റെ കൃത്യമായിട്ടുള്ള മാറ്റങ്ങളും ഇവർ തമ്മിലുള്ള ഇൻ്ററാക്ഷൻ എങ്ങനെ പോകുമെന്ന് പറയാനൊക്കില്ല. നമുക്ക് പ്രാർത്ഥിക്കാം, അഫ്കോഴ്സ് ഇംഗ്ലണ്ടൊക്കെ പിന്നെ ഉള്ള ഒരു ടീം വരണമെന്ന് നമുക്ക് മനസ്സിൽ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ എന്താ വരുന്നതെന്ന് നമുക്ക് കാണാം. ആരായാലും ശരി, നമുക്ക് സന്തോഷമായിട്ടിരിക്കാം. നല്ല കളിക്ക് നല്ല ടീമുകളാണ് മുകളിലോട്ട് വരുന്നത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതേ പറ്റുള്ളൂ. തീർച്ചയായും മുല്ലക്കര സാർ, അവിടെ സാറിന് ചിലപ്പോൾ ഒരു ചെറിയ വിഷമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഉറുഗ്വേ എങ്ങാനും പുറത്തു പോയാൽ സാറിൻ്റെ ലാറ്റിൻ അമേരിക്കൻ പ്രേമം അത് വലിയൊരു ബുദ്ധിമുട്ടാകും. അതല്ല, ഈ ഇത് പറയുന്നത് പോലെ ചിലപ്പം യോഗ്യതയുള്ള ഒരു ടീം നിർഭാഗ്യം കൊണ്ട് പുറത്തു പോകേണ്ടി വരും. അത് ഈ ഫുട്ബോളിൻ്റെ ഒരു വിധിയാണ്. ഇപ്പം തന്നെ ഈ സ്പെയിനും ഹോളണ്ടും ഒക്കെ ഒരു ഗ്രൂപ്പിൽ കഴിഞ്ഞ ഫൈനൽ ഇത്തവണ ആദ്യ മത്സരമാണ് വന്നിരിക്കുന്നത്. ഈ ഹോളണ്ടും സ്പെയിനിലും ഏതെങ്കിലും ഒരു ടീം ക്വാർട്ടറിൽ നിന്ന് ആദ്യം തോറ്റതുകൊണ്ട് പുറത്തു പോകത്തില്ല, പക്ഷേ ക്വാർട്ടറിൽ നിന്ന് ക്വാർട്ടറിൽ കടക്കാതെ പുറത്ത് പോകേണ്ടി വരുന്നു എന്നൊക്കെ പറയുന്നത് നമ്മുടെ കാഴ്ചയ്ക്ക് തന്നെ മുമ്പിൽ ഒരു വിരുന്നില്ലാതാവുന്നതിന് തുല്യമാണ്. അവിടെ വേറൊരു ഒരു മത്സരം കൂടി അങ്ങനെയുണ്ട്, ജർമ്മനി പോർച്ചുഗൽ. ശരിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ജർമ്മനിയും പോർച്ചുഗലും രണ്ടും കടക്കുമെന്നാണ്. അതുപോലെ അമേരിക്കയും ഉണ്ട്, രണ്ടുപേരും വലിയ ഫുട്ബോൾ പണ്ഡിതന്മാരൊക്കെ പറയുന്ന രണ്ട് ടീമുകളാണ്. അല്ലെ, ഖാന സത്യത്തിൽ അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേണ്ടത്ര പരിശീലനവും തന്ത്രങ്ങൾ ആവശ്യത്തിന് കൊടുക്കാനുള്ള ഒരു പരിശീലകനും രാജ്യത്തിൻ്റെ വലിയ പിന്തുണയോ അതിൻ്റെ സമയമോ ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഖാന നമുക്ക് ഇത്തവണത്തെ ലോകകപ്പിൽ തീർച്ചയായിട്ടും പറഞ്ഞുവിടാൻ പറ്റാത്ത ഒരു ടീമാണ്. അതെ അതെ, പക്ഷേ ഹൃദയം കൊണ്ടൊക്കെ പന്ത് കളിക്കുന്ന സംഘമാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരുപാട് പരിചയമുള്ള ഒരു ടീമിന് അവർക്ക് തോൽവിയിൽ നിന്ന് പോലും വിജയത്തിലേക്ക് വരാനുള്ള ഒരു കെൽപ്പുണ്ടാകും. അത് ഒരു താളവും കൂടെ അവർക്ക് കിട്ടിയാൽ ഈ നമ്മൾ പറയുന്ന പല ടീമുകളും ആദ്യ കടമ്പ കടന്ന് എത്താനുള്ള സാധ്യതയുണ്ട്. അതിലേതെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയി പുതിയ ടീം വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സുകൊണ്ട് സ്വീകരിക്കണം. എന്നാലും എവർ കൂടി ഉണ്ടായിരുന്നെങ്കിലെന്ന് ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ചു പോകും. അപ്പം അത് ഈ മരണഗ്രൂപ്പിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്. പക്ഷേ കളിയുടെ സൗന്ദര്യം തന്നെ അത് തന്നെയാണല്ലോ. കാരണം ആരെങ്കിലും ഒരാൾ വരിക, കുറച്ച് പേർ പോവുക.